ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ട്രിപ്പ് സഫാരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആനയടിക്കുത്ത് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് തൊമ്മൻകുത്തിന് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. ഒരു വിധത്തിൽപ്പെട്ട ആർക്കും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പോട്ട് അറിയില്ല. പലരും ഇത് അറിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തൊമ്മൻകുത്ത് എന്ന സ്പോട്ടിനേക്കാളും അടിപൊളിയാണെന്നാണ് പറയുന്നത് പലരും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഇറങ്ങി വെള്ളത്തിൽ നേരിട്ട് ഇറങ്ങി കുളിക്കാം. വലിയ ഡേഞ്ചറൊന്നും അല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് ആൾക്കാർ ഇപ്പോൾ കൂടുതൽ ഇങ്ങോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആ വരുന്ന വഴി കണ്ടില്ല, അത് ഏകദേശം 2 വർഷം മുമ്പ് എന്തോ ആണ് അതിൻ്റെ പണി പൂർത്തിയാക്കിയത്. അതിന് മുൻപ് വരെ ഇങ്ങോട്ട് വണ്ടിയൊന്നും കടന്നു പോരാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു വഴിയുടെ ഇവിടം വരെ നമുക്ക് ബൈക്കുകളെല്ലാം കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം. ഇതിനുശേഷം പിന്നെ അങ്ങോട്ട് നമുക്ക് നടന്ന് തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഇതാണ് ആനയടിക്കുത്ത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നടന്ന് ഇവിടെ വരെ വന്ന് കയറാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ആ കാണുന്ന പോർഷനിലൊക്കെ പിള്ളേരിറങ്ങി കുളിക്കുന്നത് കണ്ടില്ല. കാരണം അവിടെയല്ല ശരിക്കും പറഞ്ഞാൽ കുളിക്കേണ്ടത്. ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഈ വരുന്ന വെള്ളം ആ പാലത്തിൻ്റെ അടിയിലൂടെ ഒഴുകി നേരെ ഇപ്പുറത്തേക്കാണ് പോകുന്നത്. ഇത് പോയി അവിടെ വീഴുന്ന ആ ഒരു പോർഷൻ ഉണ്ട്. അത് നമുക്ക് ഇതിലൂടെ കറങ്ങി അപ്പുറത്തേക്ക് എല്ലാം നമുക്ക് പറ്റും. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് ഈ കുളിക്കാനും കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. ഓ, നിങ്ങൾ മീനെ പിടിച്ചിട്ട് അതിനകത്തേക്ക് ഇടുന്നതാണോ? അത് കൊള്ളാമല്ല. എന്ത് മീനൊക്കെ കിട്ടുന്നുണ്ട്? ഇവിടെ പിള്ളേർ ഇവിടെ മീനൊക്കെ പിടിച്ചിട്ട് ഒരു ടാങ്കൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിൽ ഇടുകയാണ് ചെയ്യുന്നത്. മാറ്റടാ, തോർത്ത് മാറ്റടാ, കാണട്ടാ നിന്നെ. എന്താണ് കാണട്ടെ, ചാനലിലൊക്കെ കാണാതെ തന്നെ സിനിമാക്കാർ വിളിച്ചിട്ട് പോകുന്ന. നീ കൊള്ളാല ആള്. എന്താ നിന്റെ പേര്? അനന്ത് വേണ്ട. ഇവിടെ അടിപൊളിയായിട്ട് മീനൊക്കെ പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട കാഴ്ചകളൊക്കെ ഇവിടുത്തെ പ്രാദേശികവാസികളായ ആൾക്കാരാണ് കേട്ടോ. അതായത് ഇവിടെ തന്നെയുള്ള ആൾക്കാരാണ്. കാരണം ഇവിടെ ഈ ഒരു കാണുന്ന ഒരു കുളത്തിലൊക്കെ ഇതുപോലെ അഡ്വഞ്ചറായിട്ട് ചാടുന്നതൊക്കെ ഇവർക്കേ പറ്റുള്ളൂ. പുറത്തുനിന്ന് വരുന്നവരൊക്കെ പോകുന്നത് അപ്പുറത്തൊരു സൈഡിലാണ്. ഈ വെള്ളം പോയി വീഴുന്ന ഒരു പോർഷൻ ഉണ്ട്. അവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് നമ്മളെപ്പോലെ എറണാകുളത്തും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ കുളിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ ചാടാനൊന്നും ശ്രമിക്കരുത്. ഇത് ഒരു കുഴി പോലെ കിടക്കുകയാണ്, ഒരു ഗർത്തം പോലെ ആണല്ലേ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുന്നവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ആരും ഇറങ്ങാൻ ശ്രമിക്കരുത്. അപ്പുറത്ത് എല്ലാവർക്കും വിശാലമായിട്ട് കുളിക്കാനുള്ള സ്ഥലം അപ്പുറത്തുണ്ട്. ഇതുപോലെ ഈ വെള്ളം പോയി വീഴുന്ന ഏരിയ ആണ്. നിങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ വരാം. അടുത്ത
എറണാകുളം. നിങ്ങളെപ്പോഴും വരാറുണ്ടോ? ആ അത് ശരി അത് ശരി. അതായത് അടിപൊളി സ്ഥലമാണ്. ഇത് അധികാർക്ക് അറിയില്ലെന്ന് തോന്നുന്നുണ്ട്. ആളുകളൊക്കെ അറിഞ്ഞു വരുന്നത്. ഇവിടെ ചാടാറില്ല. ചാടാറില്ല. അതാണ് ആ താഴെ നിങ്ങൾ കണ്ടുപിടിച്ച സ്ഥലമാണത്? ഈ അടുത്താ? എവിടെ വരെ പോണം? എവിടാ? ആണോ? അവിടെ ചെന്നാൽ കാണാൻ പറ്റൂ. പക്ഷെ അങ്ങോട്ട് കടക്കണമല്ലോ. വാട്ടർ പ്രൂഫ് ഒന്നുമല്ല, വെള്ളത്തിൽ ദൈവന്മാര് നമ്മൾ എന്താണ്ടൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്തായാലും സംഭവം എന്താന്ന് നോക്കട്ടെ പോയിട്ട്. ആണോ? അങ്ങോട്ട് പോകാൻ പറ്റില്ലേ? വെള്ളത്തിക്കൂടെ പോകണ്ടേ? ആണോ? ഇവിടെ ഞങ്ങളിതാ ഇവിടെ ഇവർ പറയണ അനുസരിച്ച് ഒരു സ്ഥലം എന്തോ കാണാൻ പോവാണ്. അവർ പറയുന്നുണ്ട് ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ല, സേഫാണ്. അപ്പോൾ ഇവിടെ നിന്ന് നടന്ന് ഈ വെള്ളത്തിൻ്റെ അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്തോ ഒരു ഗുഹ പോലെ ഉണ്ടെന്നാ, വെള്ളം ഒലിച്ചിറങ്ങുന്ന സ്ഥലം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ പിള്ളേരൊക്കെ സുഖമായിട്ട് പോയി, നമുക്ക് നടക്കാൻ പറ്റില്ല. അതാവുമാർ ഇവിടെ വഴുക്കൽ മാറ്റിയൊക്കെ ഇട്ടിരിക്കുന്നു. കുറച്ച് ഭാഗം കണ്ടില്ലേ, നല്ല തെളിഞ്ഞു കിടക്കുന്നു. എടാ എന്തോരം പോണോടാ? ഇനിയുണ്ടാ? ആഴമുണ്ടാ? തെന്നുണ്ടാ? തെന്നു എന്താ മക്കളെ ഇവിടെ സംഭവം? എന്താ സംഭവം തന്നെ ഇവിടെ? അല്ല എന്തോ കാണിച്ചു തരാമെന്നും പറഞ്ഞാൽ ഞങ്ങളിവിടെ വിളിച്ചിട്ട് വന്നത്. ഓ ഇതിന്റെ അടിയിൽ പോയി കിടക്കാല്ലേ? എന്തോരം ഉണ്ട് അപ്പം അങ്ങോട്ട്? ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റും? 3 പേർക്കാ അതിൻ്റെ അടിയിൽ നിറഞ്ഞിരിക്കാൻ? എന്റെ ദൈവം, ദേ അവന്മാർ കയറി പോകണണ്ട. എടാ കയറിയോ? എല്ലാവരും കയറിയിരുന്നു. കയറിക്കോ. എടാ ഒഴുകിപ്പോവോ? ഒഴുകിപ്പോവോ? വേണ്ട, അത്ര മതി, അത്ര മതി. കണ്ട് അതൊക്കെ എടുത്ത് ഞങ്ങൾ കണ്ട് അതൊക്കെ എടുത്തുണ്ട്. അത് ശരിയാണ്, ഒഴിയാൽ അവിടെ തന്നെ എത്തുള്ളൂ. എന്തായാലും ഇവിടുത്തെ പിള്ളേർ രക്ഷയില്ല കേട്ടോ, അഡ്വഞ്ചർ പിള്ളേരാണ് മൊത്തം. അപ്പോൾ ഈ കാണുന്ന ആ ഒരു ഗുഹയാണ് ഇവന്മാരെ നമ്മളെ ഇപ്പോൾ കൊണ്ടുവന്ന് കാണിച്ചത്. സംഭവം അടിപൊളിയാണ്. ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ നിങ്ങൾ, അതിൻ്റെ അടിയിലൊക്കെ ഈ പയ്യനൊക്കെ കയറി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ നടന്നു വന്നതൊക്കെ ശരിക്കും റിസ്കി വേ ആണ്. ആരും ഇങ്ങോട്ട് വരാൻ ശ്രമിക്കരുത്. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഏകദേശം ഒരു ധൈര്യത്തിൽ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ബാക്കി വരുന്ന ആൾക്കാരൊന്നും ഇതേപോലെ നടന്ന് ഇങ്ങോട്ട് വരാൻ നോക്കരുത്. അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക ട്രെക്കിങ് വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തി. ഇവന്മാരുള്ളത് കൊണ്ട് മാത്രം നമുക്ക് സാധിച്ചത്. അപ്പോൾ നമുക്കിനി നേരെ അപ്പോൾ ഇത് അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നടന്നിനി ഇവിടെ ഇതുവഴിയാണ് താഴേക്ക് ഇറങ്ങി പോകേണ്ടത്. ഈ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നടന്നാണ് നമ്മൾ ആ വെള്ളം വന്ന് വീഴുന്ന ഒരു പോർഷനിലേക്ക് എത്തുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
എന്താ പേരെന്താണ്? നന്ദു. ഇയാളുടെ പേര് നന്ദു അനന്തു. ഈ നന്ദു അനന്തുവാണ് നമ്മളെ അഡ്വഞ്ചറായിട്ട് അപ്പുറത്തെ ആ ഒരു എന്താണ് പറയുന്നത് ഒഴുകി വരുന്ന നദിയുടെ ഇടയിലൂടെയൊക്കെ കൊണ്ടുപോയി അതിസാഹസികമായിട്ട് അവന്മാർ നമ്മളെ അവിടെ ഒരു ഇതുപോലെ ഇത്രയില്ല, ഇതിൻ്റെ ചെറിയൊരു വെള്ളച്ചാട്ടം അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു കൊത്തു പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഇവന്മാർ ഞങ്ങളെ കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയിരുന്നില്ല. ഇവരവിടെ ഇരിക്കുന്ന വിഷ്വൽസ് നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇവരാണ് നമ്മളെ ഇത്രയും സാഹസികമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയത്. എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊള്ളു. വേറെ ആൾ കൂടി ഉണ്ടായിരുന്നല്ല, ഒരാൾ കൂടി ഉണ്ടായിരുന്നോ? അതിനങ്ങ് പോയി ഒരാൾ കൂടി ഉണ്ടായിരുന്ന അവിടെ കളിക്കാനെന്തോ പോയെന്നൊക്കെ പറയുന്നുണ്ട്. അവന്മാര് മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞ് കയറണ്ട. ഭയങ്കര സൗണ്ടാണ്. ഞാൻ പറയുന്നത് എന്തോരം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ പിള്ളേരൊന്നും ഒരു രക്ഷയില്ല. അവന്മാർക്കൊന്നും ഒരു പേടിയില്ല. ഏത് പാറയുടെ മുകളിൽ ഏത് വെള്ളത്തിലോട്ട് അവന്മാർ ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ മരത്തിന്റെ മുകളിലേക്ക് ആര് കയറാനാണ്? ആ മരം നിൽക്കുന്ന ഒരു ലൊക്കേഷൻ കണ്ടില്ലേ? അപ്പോൾ ആനയാടിക്കുത്തിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഒന്നും പറയാനില്ലായിരുന്നു. ആ പിള്ളേരുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റിയത്. അവിടം വരെയൊക്കെ പോകാനും അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റിയത്. എല്ലാവർക്കും അങ്ങനെ പോകാനുള്ള അവസരം കിട്ടണമെന്നില്ല. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പിള്ളേരെയൊക്കെ ഒന്ന് മണിയടിച്ച് കഴിഞ്ഞാൽ നൈസായിട്ടൊക്കെ പോകാനൊക്കെ പറ്റും. അപ്പോൾ അതുപോലെ നമ്മൾ ആദ്യം കണ്ട സ്പോട്ടിൽ ആരും ചാടാൻ ശ്രമിക്കരുത്. അതൊരു കുളം പോലെയൊക്കെ കിടക്കുന്ന കണ്ടില്ലേ? അത് അവിടെയുള്ള പിള്ളേർ, ഈ നാട്ടിലെ പിള്ളേർ തന്നെയാണ് അവിടെ ആ ചാടി കുളിക്കുന്നതൊക്കെ. അത് അത്ര എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവിടെ പറ്റുള്ളൂ. മെയിനായിട്ടുള്ള ഇത് ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ലാസ്റ്റ് കണ്ട പോർഷനാണ്. അവിടെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. നമുക്ക് സേഫായിട്ട് കുളിക്കാനും നീന്താനൊക്കെ സൗകര്യമുണ്ട്. നല്ല പ്രഷറിലാണ് വെള്ളം വരുന്നത്. നല്ല വെള്ളച്ചാട്ടമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം മുകളിൽ നിന്ന് കുത്തി ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വിഷ്വലാണ് എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.